അസ്സലാമലൈക്കും, ഞാൻ ഷഹന. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഓർഗനൈസിങ്ങും ഒക്കെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും കൂടി അറിയിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ടിപ്സൊക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലുള്ളൊരു സ്പോഞ്ചും ബ്രഷും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിന് മാത്രം യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ റാക്കും ഞാൻ പുറത്തെടുത്ത് നല്ലതുപോലെ കഴുകി ഡ്രൈൻ ചെയ്യാൻ വെച്ചിട്ടുള്ളതാണിത്. അപ്പോൾ ഓരോന്നും ഞാൻ എടുത്ത് നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഹാൻഡ് വാഷും ബേക്കിംഗ് സോഡ, വിനാഗിരി ഇത് മൂന്നും കൂടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ആ ലിക്വിഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യുന്നത്, ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. സെയിം ലിക്വിഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഫ്രീസറും ഫ്രിഡ്ജിൻ്റെ അകമൊക്കെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 1 മാസത്തോളമായി ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലതുപോലെ തന്നെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ഞാൻ സ്ക്രബ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു ക്ലോത്തും കുറച്ച് വെള്ളവും യൂസ് ചെയ്ത് ഒരു 3-4 പ്രാവശ്യം ഞാനിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 20 മിനിറ്റോളം ഞാനിതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്, ഫ്രിഡ്ജ് ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതാ നേരത്തെ ഞാൻ കഴുകി ഉണക്കാൻ വെച്ചിട്ടുള്ള ഓരോ റാക്കും ഇതിൽ തിരിച്ച് ഫ്രീസറിലും ഫ്രിഡ്ജിലും ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ റാക്കിലും ഞാൻ ലൈനറും ടേബിൾ മാറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഇടുന്നത് കൊണ്ട് നമുക്ക് ഗ്ലാസ്സിലൊന്നും സ്ക്രാച്ച് വീഴാതിരിക്കാനും പിന്നെ നമ്മൾ വെക്കുന്ന ഫുഡിൻ്റെ കുറച്ച് വേസ്റ്റൊക്കെ അതിലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ മാറ്റും ലൈനറൊക്കെ ഇടുന്നത് നല്ലതാണ്. ഞാൻ എല്ലാം ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഓരോ ഐറ്റംസും എങ്ങനെയാണ് അറേഞ്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസാണ് എടുക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾസ് ആദ്യം തന്നെ നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കണം. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഓരോന്നും ഈ ബൗളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ശേഷം ഞാനിത് നല്ലതുപോലെ തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ഈ ബൗളിലേക്ക് ഇട്ടതിന് ശേഷം 3-4 പ്രാവശ്യം നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ച് ഒരു അരമണിക്കൂറോളം ഞാനിത് വെക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസ് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഞാൻ ഈ വെള്ളത്തിൽ നിന്ന് വെജിറ്റബിൾസ് എല്ലാം മാറ്റി വീണ്ടും ഒരു 3-4 പ്രാവശ്യം നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ റാപ്പ് ചെയ്തിട്ടുള്ളതൊന്നും ഞാൻ കഴുകാറില്ല കേട്ടോ. അത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം കഴുകിയെടുക്കുകയുള്ളൂ. ഇത് നല്ലതുപോലെ തന്നെ ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിനുശേഷം ഇതൊരു കോട്ടൺ ക്ലോത്തിലേക്കിട്ട് ഒന്ന് ഇതിലെ വെള്ളം മുഴുവൻ ഒന്ന് പോകാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഉള്ള വെള്ളം മുഴുവൻ ഞാനൊന്ന് ഈ ക്ലോത്ത് യൂസ് ചെയ്ത് ഒന്ന് കളയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പച്ചമുളകിൻ്റെ എല്ലാം നെറ്റ് ഫുള്ളും ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇങ്ങനത്തെ കുറച്ച് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇതിലാണ് കേട്ടോ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെ തക്കാളിയും കുക്കുംബറും നമ്മൾ അടച്ചു വെക്കാതെ ഇങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം ഇത് കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ ബാസ്ക്കറ്റിലാണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതുപോലെ ഓരോ ബോക്സിലാക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ ഞാൻ ഓരോ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നമ്മൾ വെജിറ്റബിൾസ് സ്റ്റോർ ചെയ്യുമ്പോൾ കവറിലാക്കി വെക്കുന്നതിലും നല്ലത് ഇതുപോലുള്ള ബോക്സുകളിലാക്കി വെക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഓരോ ഐറ്റംസും എടുക്കാനും പറ്റും, എന്തൊക്കെ അതിൽ ഉണ്ടെന്നുള്ളത് അറിയാനും പറ്റും. അപ്പോൾ ഞാൻ ഓരോന്നും വെജിറ്റബിൾ ട്രേയിലാണ് കേട്ടോ, ഫ്രിഡ്ജിൻ്റെ താഴെയുള്ള വെജിറ്റബിൾ ട്രേയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതുപോലെ റാപ്പ് ചെയ്തിട്ടുള്ള സ്വീറ്റ് കോണും ലെറ്റ്യൂസും എല്ലാം ഒന്നുകൂടി കവർ ചെയ്ത് ഈ സൈഡിലുള്ള സ്പേസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം ഫില്ലായി. ഇനി തക്കാളിയും കുക്കുംബറും ഇതുപോലുള്ള ബാസ്ക്കറ്റിലാക്കി കവർ ചെയ്യാതെ തൊട്ട് മുകളിലുള്ള സ്പേസിൽ തന്നെ വെക്കുന്നുണ്ട്.
ഇനി ഈ കാണുന്നത് ഞാൻ പാൽപ്പാട കളക്ട് ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ 3-4 മാസത്തെ പാൽപ്പാടയുണ്ട്. ഇത് ഞാൻ നെയ്യ് ഉണ്ടാക്കാൻ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ തന്നെ നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ല ഈസി ആയിട്ട് ഇതിൽ നിന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഫ്രീസറിലാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. ഇനി ഞാൻ കാണിക്കുന്നത് കടല, പീസ്, പയർ ഇതെല്ലാം വെള്ളത്തിലിട്ട് നല്ലതുപോലെ കുതിർത്തതിന് ശേഷം അതിലെ വെള്ളം നല്ലതുപോലെ കളഞ്ഞ് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇത് പെട്ടെന്നൊക്കെ നമുക്കൊന്ന് കറി റെഡിയാക്കണമെങ്കിൽ ഇത് നല്ല ഹെൽപ്പായിരിക്കും. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, സവാള ഇതെല്ലാം ക്ലീൻ ചെയ്ത് ഇതുപോലെ സെപ്പറേറ്റ് ബോക്സിലാക്കി വെക്കും. പിന്നെ ഡെയിലി യൂസിന് ഒരു ചെറിയ ബോക്സിലും കൂടി വെക്കും. ഉള്ളി, കാശ്മീരി ചില്ലി ഇത് നല്ലതുപോലെ ക്രഷ് ചെയ്ത് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്തതാണിത്. ഇത് നമുക്ക് കടല പരിപ്പ് റെഡിയാക്കാനും കറി താളിക്കാനും ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഇത് നല്ല വെള്ളം ഒട്ടും ഇല്ലാത്ത ബോട്ടിലിൽ നല്ലതുപോലെ ടൈറ്റാക്കി ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ 6 മാസത്തോളം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേടുകൂടാതെ. പക്ഷെ വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഞാൻ ഇതുപോലുള്ള ബോക്സിലാക്കിയാണ് വെക്കുന്നത്. ഫ്രീസറിലാണ് കേട്ടോ ഇതൊക്കെ വെക്കുന്നത്. ഇത് വറുക്കാത്ത പച്ചരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ വെള്ളയപ്പവും ഓട്ടടയൊക്കെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ ബോക്സിലാക്കി ഞാൻ ഫ്രീസറിലാണ് കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. ഇത് ഡ്രൈ ഈസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു വലിയ പാക്ക് വാങ്ങിച്ചിട്ട് ആവശ്യത്തിന് ചെറിയൊരു ബോക്സിലേക്ക് എടുത്തതിന് ശേഷം ഇതുപോലെ എയർ ടൈറ്റ് ആക്കി സ്റ്റാപ്പ് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് ഫ്രീസറിൽ ഒരു സിബ്ലോക്ക് കവറിലാക്കി ഫ്രീസറിൽ വെക്കണമെങ്കിൽ കുറേ നാൾ ഇത് കേടാവാതെ നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. അപ്പം ഞാനിത് ഇങ്ങനെ ചെയ്ത് ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇനി ഇത് സൺഫ്ലവർ സീഡാണ്. ഇതും ഞാൻ ഫ്രീസറിൽ തന്നെ ഇതുപോലൊരു ബോട്ടിലാക്കി കവർ ചെയ്ത് വെക്കും. അപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ടൂറ്റി ഫ്രൂട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഞാൻ സിബ്ലോക്ക് കവറിലാക്കി ഫ്രീസറിൽ തന്നെയാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പിന്നെ കസ്റ്റാർഡ് പൗഡറും കോൺഫ്ലവറും ബ്രെഡ് ക്രംസൊക്കെ 1 kg പാക്കായിട്ടാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ അത് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യണ്ടല്ലോ. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ തന്നെയാണ് കേട്ടോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പിന്നെ ഇത് ചില്ലി പേസ്റ്റ് റെഡിയാക്കിയിട്ടുള്ളതാണ്. കാശ്മീരി ചില്ലി വിനാഗിരിയും വെള്ളവും ചേർത്ത് കുക്ക് ചെയ്തതിന് ശേഷം വെളിച്ചെണ്ണയിൽ ഡ്രൈ ചെയ്തെടുത്തതാണ്. ഇത് ചിക്കനും ഫിഷൊക്കെ ഫ്രൈ ചെയ്യാൻ നേരത്താണ് കേട്ടോ ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇത് ഞാൻ ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് നമുക്ക് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ബാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ ഇത് ചിക്കൻ കുരുമുളകും മഞ്ഞപ്പൊടി ഇട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം തന്നെ ഫ്രീസറിലാണ് കേട്ടോ വെക്കുന്നത്. ഇനി ഫ്രീസറിൽ എന്തൊക്കെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് കാണാം. ഇത് കുറച്ച് പുട്ടുപൊടിയാണ്. ഇനി അത് തേങ്ങ ഞാൻ കൂടുതലായി റെഡിയാക്കിയിട്ട് ചിരണ്ടിയിട്ട് കുറച്ച് ഫ്രീസറിലും വെക്കും. ഡെയിലി യൂസിനുള്ളത് ഫ്രിഡ്ജിലും ചെറിയ ബോക്സിലാക്കി വെക്കും. പിന്നെ ഈ ഒരു ബോക്സിൽ ചീസും പനീർ അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇനി താഴെ ഐസ് ക്യൂബ്സും പിന്നെ മൊസറല്ല ചീസും വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് താഴെ അരിപ്പൊടിയാണ് വെച്ചിട്ടുള്ളത്, പച്ചരിപ്പൊടി. ഇതിൽ കുറച്ച് സേമിയ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇത് സമൂസ ലീഫാണ്. അതും ഫ്രീസറിലാണ് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി താഴെ ഫിഷും ചിക്കനൊന്നും ഞാൻ അധികം സ്റ്റോർ ചെയ്യാറില്ല. അപ്പോൾ കുറച്ചുള്ളത് അത് ഇതിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ കുക്കറിൻ്റെ കാസ്കറ്റൊക്കെ ഞാൻ ഇതിൽ ഫ്രീസറിൽ സാധാരണ സൂക്ഷിക്കാറുണ്ട്. ഇനി താഴെ കോൺഫ്ലവർ അങ്ങനത്തെ ഐറ്റംസൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. ഇനി ഫ്രീസറിൽ തന്നെ ഡോറിൻ്റെ സൈഡിൽ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളതെന്ന് നോക്കാം. ഇത് വിപ്പിംഗ് ക്രീമാണ്. പിന്നെ ഇത് മൈലാഞ്ചി കോൺ ഞാൻ കുറച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ബട്ടറാണ്. അതും ഞാൻ കുറച്ച് ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഉള്ളിയും മുളകും കൂടി റെഡിയാക്കിയതും ഞാൻ ഫ്രീസറിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഇതുപോലെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പാൽപ്പാട സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. താഴെയുള്ള സ്റ്റീലിൻ്റെ ടിന്നുകളിലും പാൽപ്പാട തന്നെയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഫ്രീസർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഇത് എഗ്ലെസ് മയോണൈസ് ആണ്. അപ്പോൾ അതൊരു വലിയ പാക്കാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഒരു ചെറിയ ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിലേക്ക് കുറച്ച് മയോണൈസ് ഫില്ല് ചെയ്ത് വെക്കും. പാക്കിൻ്റെ ഓപ്പൺ ചെയ്തിട്ടുള്ള ഭാഗം നല്ലതുപോലെ എയർടൈറ്റാക്കി ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കണം. പിന്നെ ഒരു ടിഷ്യൂ പേപ്പറും എടുത്ത് അതും ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ആ പാക്കിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് സ്റ്റാപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് കുറേ കാലം ഇത് ഒരു കേടുമില്ലാതെ ഡേറ്റ് കഴിയുന്നത് വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഓപ്പൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ഞാൻ എന്തൊക്കെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതും എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളതെന്നും നോക്കാം. അപ്പോൾ ഫസ്റ്റ് റാക്കിൽ ഞാൻ 2 ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാസ്ക്കറ്റിൽ കസ്തൂരി മേത്തി, ചാറ്റ് മസാല, കോക്കനട്ട് പൗഡർ ഇങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത ബാസ്ക്കറ്റിൽ ഗാർലിക് പൗഡർ, ജിഞ്ചർ പൗഡർ, ഒറിഗാനോ അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു മിക്സിയുടെ ജാറിൽ ഞാൻ എപ്പോഴും പഞ്ചസാരയും കുറച്ച് ഏലക്കയും ചേർത്ത് നല്ലതുപോലെ പൗഡറാക്കി വെക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ലെമൺ ജ്യൂസൊക്കെ റെഡിയാക്കാൻ നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഗസ്റ്റൊക്കെ വരണയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഇതെപ്പോഴും ഞാൻ ഒഴിയാതെ റെഡിയാക്കി വെക്കും. പിന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ള മിൽക്ക് മെയ്ഡാണ്. ഇത് ഇതുപോലുള്ളൊരു ബൗളിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. പിന്നെ ഇത് കുറച്ച് ബട്ടറാണ്. പിന്നെ നേരത്തെ നമ്മൾ ഫില്ല് ചെയ്ത മയോനൈസ്. ഇനി താഴത്തെ റാക്കിൽ ഞാൻ മുട്ടയാണ് കേട്ടോ വെക്കുന്നത് ഇതിൽ. പിന്നെ ഈ ഒരു ട്രേയിൽ നമ്മൾ നേരത്തെ ഓപ്പൺ ചെയ്ത മയോനൈസും പിന്നെ പാലിൻ്റെ ഒരു പാക്കറ്റും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലിൻ്റെ പാക്കറ്റ് ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ട്രേയിലാണ് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ലീക്കായിട്ടുണ്ടെങ്കിൽ ഈ ട്രേ മാത്രം നമുക്ക് ക്ലീൻ ചെയ്താൽ മതിയാകും. പിന്നെ ബാക്കിൽ 2 ടിന്നിലും നമുക്ക് ഡെയിലി യൂസിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഇതാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി മുകളിൽ ഇതുപോലത്തെ 2 ട്രേ വെച്ചിട്ടുണ്ട്. അതിൽ ഈ ഒരു ട്രേയിൽ എള്ള്, കരിഞ്ചീരകം അങ്ങനത്തെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാത്ത ഐറ്റംസ് ഇതിലാണ് വെക്കുന്നത്. ഇനി ഇതിൽ മാഗി ക്യൂബ്സ് പിന്നെ നമുക്ക് പിസ്സേൻ്റെയൊക്കെ കൂടെ കിട്ടുന്ന സോസ് എല്ലാം ഞാൻ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയും കുക്കുംബറൊക്കെ ഇവിടെയാണ് കേട്ടോ ബാസ്ക്കറ്റിലാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ക്ലീൻ ചെയ്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇതുപോലത്തെ ബോക്സിലാക്കി ഈ ഒരു സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലായിട്ടുള്ള ബോക്സിൽ കുറച്ച് ബാക്കി വന്ന കറികളാണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി ഇത് തൈരാണ് കേട്ടോ. പിന്നെ ഇതിൽ കുറച്ച് പരിപ്പൊക്കെ കുക്ക് ചെയ്ത് വെച്ചതാണ് പെട്ടെന്ന് എടുക്കുന്നതിന് വേണ്ടി. ഈ ഒരു ബോക്സിൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യാനുള്ള തേങ്ങയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് നേരത്തെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള കടലയാണ്. ഈ ഒരു ബോക്സിൽ കടല, പീസ്, പയർ ഇതാണ് വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു ബോട്ടിലിൽ ഡെയിലി യൂസിനുള്ള പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, സവാളയൊക്കെ ഞാൻ ഇവിടെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാത്ത ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഈ ഒരു ട്രേയിലാണ് വെക്കുന്നത്. ഇനി ഈ ഒരു ട്രേയിൽ വെജിറ്റബിൾസ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്.
ഇനി താഴെ കുറച്ച് ലെമൺ കൂടുതലായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ സിബ്ലോക്ക് കവറിലാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് റൈസ് വെർമസെല്ലിയാണ്. അതും ഞാൻ ഈ ഒരു ട്രെയിൽ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയായിട്ട് കുറച്ച് ഡേറ്റ്സും കൂടി ഉണ്ട്. അതും ഞാൻ ഈ ഒരു ട്രെയിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഫ്രിഡ്ജിൻ്റെ ഡോറിൽ എന്തൊക്കെയാണ് വെച്ചിട്ടുള്ളതെന്ന് നോക്കാം. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതുപോലെ തന്നെ പിസ്സ സോസ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ ഈ ഒരു സൈഡിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇവിടെ കോഫി പൗഡറും സാൻഡൽവുഡിൻ്റെ ഒരു ചെറിയൊരു പീസും വെച്ചിട്ടുണ്ട്. ഇത് കോൺഫ്ലവറാണ്. പിന്നെ ഇത് വാട്ടർ ഡിസ്പെൻസറാണ്. ഇത് വെള്ളം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഐസ് വാട്ടർ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനത് ഫില്ല് ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഇത് കുറച്ച് ട്യൂണ ഫിഷ് ഐറ്റംസ് ആണ്. പിന്നെ ഇത് അലോവേര ജെല്ല്. പിന്നെ ഇത് നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ഉള്ളി, മുളകിൻ്റെ കുറച്ച് ഡെയിലി യൂസിന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ ഒരു സൈഡിൽ സെപ്റ്റിക് സ്പ്രേ, റോസ് വാട്ടർ, ക്രീം, പിന്നെ സോസുകളെല്ലാം ഈ ഒരു സൈഡിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി താഴെയായിട്ട് ടൊമാറ്റോ കെച്ചപ്പ്, അതുപോലെ തന്നെ സ്ട്രോബെറി, ചോക്ലേറ്റ് സോസുകൾ, പിന്നെ മഷ്റൂം, സ്വീറ്റ് കോൺ ടിന്ന്, പീനട്ട് ബട്ടർ, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് താഴെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിലെ ചെറിയ ചെറിയ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്.